ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മാളൂസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ, ദേവയ്ക്ക് ഇന്ന് അംഗനവാടിയിൽ സെൻഡ് ഓഫ് ആണ്. അപ്പോ അംഗനവാടിയിൽ ഇവർക്ക് സെൻഡ് ഓഫ് മെയ് 30-നായിരുന്നു. അന്ന് കനത്ത മഴയെ തുടർന്ന് അംഗനവാടിയിൽ പ്രവേശനോത്സവം നടത്താൻ പാടില്ല എന്ന് പറഞ്ഞതിനെ തുടർന്ന് ജൂൺ 6-ാം തീയതിയേക്ക് മാറ്റി. പക്ഷേ ജൂൺ 6-ന് ഓൾറെഡി എല്ലാ കുട്ടികൾക്കും LKG സ്റ്റാർട്ട് ചെയ്തു. അതായത് LKG-യിലേക്ക് കുട്ടികൾ പോയി, അവിടെ സ്കൂളിൽ ക്ലാസ് തുടങ്ങിയതിനെ തുടർന്ന് രാവിലെ പ്രവേശനോത്സവം വെക്കുകയും LKG-യിലേക്ക് പോയ മക്കൾക്ക് ഉച്ചയ്ക്ക് ശേഷം 3 മണിക്കാണ് അവിടെ സെൻഡ് ഓഫ് നടത്തിയിരുന്നത്. അങ്ങനെ ഞാനും ലല്ലുവിൻ്റെ ഗ്രാൻഡ് മദറും കൂടെ സ്കൂളിൽ പോയിട്ട് ലല്ലുവിനെയും ദേവയെയും പിക്ക് ചെയ്തിട്ട് നേരെ അംഗനവാടിയിലേക്ക് വരികയാണ് ചെയ്തത്. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസും ഇവരുടെ കുഞ്ഞ് സെലിബ്രേഷനും പിന്നെ ഇവരുടെ കുഞ്ഞ് സെൻഡ് ഓഫ് ഒക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. വലിയ രീതിയിലൊന്നും നിങ്ങൾ ആരും പ്രതീക്ഷിക്കേണ്ട, കാരണം ഇത് അംഗനവാടി കുഞ്ഞുങ്ങൾക്കുള്ള സെൻഡ് ഓഫ് ആണ്. അപ്പോൾ ഇതൊക്കെ ഒരു മെമ്മറിയാണ്, അതുകൊണ്ട് മാത്രം എടുത്തു വെക്കുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളുടെ ദേവയുടെ സെൻഡ് ഓഫ്, അതായത് ദേവയുടെ ആദ്യത്തെ സെൻഡ് ഓഫ്, ടീച്ചറെയും ഒക്കെ വിട്ട് മാറുകയാണ്, പുതിയ സ്കൂളിലേക്ക് പോയതും ഒക്കെ ആ ഒരു ഫീലിങ്സും ഒക്കെ നിങ്ങളോട് കൂടി ഒന്ന് ഷെയർ ചെയ്യണം എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ. അതുപോലെ തന്നെ നല്ല നമ്മുടെ പ്രവർത്തനവും നല്ല രീതിയിലായിരിക്കണം അല്ലേ. പരസ്പരം കുട്ടികളായിട്ട് കുട്ടികളുടെ പേരെല്ലാം അറിയാവുന്ന കാര്യത്തിലെ കൂട്ടുകാരെല്ലാം പരിചയപ്പെട്ടിതന്മാർ അപ്പോൾ നല്ല കുട്ടികളായിട്ട് എന്ത് ചെയ്യണം, പഠിക്കണം. പുസ്തകങ്ങളെല്ലാം കിട്ടിയില്ലേ, ആ പുസ്തകങ്ങളെല്ലാം വൃത്തിയായിട്ട് സൂക്ഷിക്കണം. അതുപോലെ തന്നെ പിന്നെ ക്ലാസ്സുകളിൽ നിന്ന് ടീച്ചർ പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം അല്ലേ. ആ പെണ്ണുമ്പള് ഒരുപാട് പിന്നെ ടീച്ചർ പറയുന്ന കാര്യങ്ങൾ പാട്ടുപാടി പഠിച്ചിട്ടില്ലേ പെണ്ണ് അല്ലേ, ആയിരിക്കും പാട്ടുപാടി പാട്ടുണ്ടാവോ ഇത് പിടിച്ചാൽ. ആ അതൊന്ന് പാടിക്കണം, പാട്ട് പാടിക്കൊടുക്കേ. എല്ലാരും എഴുന്നേറ്റ് നിന്നിട്ട് പാട്ട് പാടിക്കൊടുക്കേ. തിരിഞ്ഞേക്ക് തിരിഞ്ഞേക്ക്. ആ ചക്കര പാടിക്കാം. ആ എഴുന്നേറ്റ് നിക്ക്. മിടുക്കന്മാര് തമീമിന് സമ്മാനം കൊടുത്തില്ല, നല്ല കുട്ടിയായിരുന്നു കൊണ്ട്.
അംഗനവാടിയിൽ നിന്നും പോകുന്ന എല്ലാ കുട്ടികൾക്കും അവരെ ഒരു സമ്മാനം എന്ന രീതിയിൽ അല്ലെ ഒരു ഗിഫ്റ്റ് എന്ന രീതിയിൽ ഒരു കുടയാണ് നൽകുന്നത്. അതിൻ്റെ ഡിസ്ട്രിബ്യൂഷനാണ് നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത്. മാത്രമല്ല ഈ കുട്ടികൾ പരസ്പരം പറയുന്നതും കാര്യങ്ങൾ സംസാരിക്കുന്നതൊക്കെ ഇവർ പല സ്കൂളുകളിലാണ് ഇപ്പോൾ പഠിക്കുന്നത്. അപ്പോൾ സ്കൂളുകളിലെ കാര്യങ്ങളും പോയതും വന്നതും പുതിയ ഫ്രണ്ട്സുകളെ കിട്ടിയതും ഒക്കെ ഇവരിവിടെ ഇരുന്ന് പറയുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നേരെ ഇവരെ 3 മണിയാവുമ്പോഴാണ് ഞങ്ങൾ അംഗനവാടിയിലേക്ക് എത്തിച്ചത്. അപ്പോൾ ആ ഒരു സമയം വരെ കുട്ടികൾ സ്കൂളിൽ പോയ ടൈമാണ്. ഇപ്പോൾ സ്കൂളിൽ നിന്നും പാരൻസ് പോയി പിക്ക് ചെയ്തിട്ടാണ് നേരെ അംഗനവാടിയിലേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ ചില കുട്ടികൾക്ക് ഉറക്കച്ചടവ്, പോരാത്തതിന് അന്നത്തെ ദിവസം ഭയങ്കര മഴയായിരുന്നു. മഴ കൊണ്ട് നമുക്ക് അവിടെ നിന്ന് സംസാരിക്കുന്ന കാര്യങ്ങൾ പോലും മനസ്സിലാവാത്ത അത്രയ്ക്കും ശക്തമായ മഴ പെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെയാണ് ഇങ്ങനെയൊരു ചടങ്ങ് ഞങ്ങളവിടെ നടത്തിയത്. അപ്പോൾ വളരെ സന്തോഷം തോന്നി. എല്ലാ പേരൻസും എല്ലാ കുട്ടികളെയും കൊണ്ട് വർക്കിംഗ് ഡേ ആണെങ്കിൽ പോലും അവിടെ അന്നത്തെ ദിവസം എത്തി എന്നതാണ് ഏറ്റവും വലിയ സന്തോഷം. കാരണം ഇത്രയും മഴയത്ത് പോലും ഒരു കുട്ടികൾ പോലും അവിടെ വരാതിരുന്നിട്ടില്ല. എല്ലാ മക്കളെയും രക്ഷിതാക്കൾ സ്കൂളിൽ പോയി കൂട്ടി വന്ന് നേരെ അംഗനവാടിയിൽ എത്തിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതൊക്കെ നമ്മുടെ ഒരു മെമ്മറിയാണ്. ഇനി ഒരിക്കലും കുട്ടികൾ ഇനി അംഗനവാടിയിൽ പഠിക്കില്ല, അവരുടെ ലാസ്റ്റ് ഡേ ആണ്. അപ്പോൾ അവർക്ക് എല്ലാവരുടെ ഒരു സന്തോഷം അനുഗ്രഹവും പരസ്പരം കൊടുക്കാനൊക്കെ വേണ്ടിയാണ് ഇങ്ങനെയൊരു കാര്യം, ഇങ്ങനെയൊരു ചടങ്ങ്, അല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും വില്ലിങ്ങായിട്ട് ഇത്ര മഴയാണെങ്കിൽ പോലും ഓടിച്ചാടി സ്കൂളിൽ പോയി കുട്ടികളെ കൊണ്ടുവന്നത്. ഇവിടെ ഈ ഡിസ്ട്രിബ്യൂഷൻ നടക്കുന്ന സമയത്തും പല കുട്ടികളും ഉറങ്ങുന്നുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയാലോ, നമ്മൾ അംഗനവാടിയിൽ പഠിക്കുന്ന സമയത്ത് തന്നെ കുട്ടികളെ ഉച്ചയ്ക്ക് ശേഷം ഉറക്കുന്ന ഒരു പതിവുണ്ട്. എല്ലാ അംഗനവാടിയിലും ആ ഒരു പതിവുണ്ട്. അങ്ങനെ നമ്മുടെ അംഗനവാടിയിൽ നിന്നും കുഞ്ഞുങ്ങളെ ഉച്ചയ്ക്ക് ഉറക്കാറുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ മക്കളെല്ലാവർക്കും LKG എത്തിയിട്ടും അവർ ആ LKG പഠിക്കുന്ന സമയത്തും ഈ ഒരു സമയമാകുമ്പോഴേക്കും കുട്ടികൾക്ക് ഉറക്കം വരുന്ന ഒരു ശൈലിയുണ്ട്. അപ്പോൾ ഈ 3 മണിക്ക് ഞങ്ങൾ രക്ഷിതാക്കൾ പോയി കൂട്ടി വന്നു. ആ ഒരു സമയത്ത് നല്ല മഴ ഒക്കെ ആയതുകൊണ്ട് തന്നെ ചില മക്കളെ ഈ ഒരു കുട വാങ്ങാൻ വേണ്ടി രക്ഷിതാക്കൾ ഉന്തിത്തള്ളി വിടേണ്ട അവസ്ഥയും അല്ലെ എടുത്തു പോയി ഗിഫ്റ്റ് വാങ്ങിക്കേണ്ട ഒരു സിറ്റുവേഷനൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ദേവ ഫുൾ ആക്റ്റീവാണ്. ദേവ ഉറങ്ങിയിട്ടൊന്നുമില്ല. ദേവയ്ക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും അന്നത്തെ ദിവസം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാനും വളരെ ഹാപ്പി ആയിരുന്നു. പക്ഷേ ഒരു സങ്കടം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത്രയും കെയറിങ്ങും ഇത്രയും സ്നേഹവും കൊടുത്ത ടീച്ചേഴ്സിൻ്റെ കയ്യിൽ നിന്നും ദേവയെ തിരിച്ച് പുതിയൊരു സ്കൂളിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ അതിൻ്റെ വിഷമം മോനും ഉണ്ട്, എനിക്കും ഉണ്ടായിരുന്നു. 2 ദിവസം മോൻ ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. പക്ഷേ അത് മാറി, ഇപ്പോൾ അവൻ ആക്റ്റീവാണ്. പുതിയ സ്കൂളിൽ അവൻ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ഈ ഒരു ഓർമ്മ എന്നും നമുക്ക് നിലനിൽക്കും, അല്ലെങ്കിൽ കുട്ടികൾക്ക് എന്നും അതൊരു മെമ്മറി ആയിട്ട് ഉണ്ടാവട്ടെ എന്നതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊരു വീഡിയോസ് എടുത്തതും. അപ്പോൾ ഇവർക്ക് കിട്ടിയിരിക്കുന്ന ഈ ഗിഫ്റ്റ് ഓരോരുത്തരായി തുറന്നു നോക്കുന്നുണ്ട്. ചില മക്കൾ വാശി പിടിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ അവരെ ഓരോരോ പോസിലൊക്കെ നിർപ്പിച്ച് ഈ കൊടയും തുറന്ന് വെച്ച് അവരുടെ ഫോട്ടോഷൂട്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി ടീച്ചർ കുട്ടികളെ ഇങ്ങനെ ഒരുക്കി ഓരോരോ സൈഡിലേക്ക് മാറ്റി നിർത്തി ഇങ്ങനെ കൊട പിടിക്കുക, ഇങ്ങനെ നിൽക്കൂ എന്നൊക്കെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്ത് അതിനനുസരിച്ച് കുട്ടികൾ പോസ് ചെയ്തിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അതുപോലെ തന്നെ അവർക്ക് കഴിക്കാനായി കുറേ ഫ്രൂട്ട്സ് ഐറ്റംസൊക്കെ അവിടെ കരുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളെല്ലാവരും വന്ന് അതൊക്കെ കഴിച്ചു, പരസ്പരം ഷെയർ ചെയ്തും കളിച്ചും ചിരിച്ചും ആ ഒരു ഡേ നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ നല്ലൊരു വേദനയും ഒരു സന്തോഷവും സങ്കടവും ഒക്കെ ഇട കലർന്നിട്ടുള്ള ഒരു ദിവസം തന്നെയായിരുന്നു അത്. കാരണം കുഞ്ഞുങ്ങൾ എന്ന് പറയുന്നത് അവർക്കൊന്നും അറിയില്ല. നമ്മൾ ഒരു സ്കൂളിൽ നിന്നും മറ്റൊരു സ്കൂളിലേക്ക് അവരെ മാറ്റി നമ്മൾ കൊണ്ടുപോവുകയാണെങ്കിലും കുട്ടികൾക്കറിയില്ല ഇതിൻ്റെ വാല്യൂ എത്രയാണെന്നൊന്നും അവർക്ക് അറിയുന്ന പ്രായമല്ലല്ലോ. അപ്പോൾ കിട്ടിയ സമയത്ത് അവരെന്തൊക്കെയോ ഭക്ഷണം കഴിക്കുന്നു, എൻജോയ് ചെയ്യുന്നു. കൂട്ടുകാരെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും കണ്ടപ്പോൾ അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയുന്നു, തല്ലുകൂടുന്നു, ഫുഡ് ഷെയർ ചെയ്യുന്നു, കെട്ടിപ്പിടിക്കുന്നു. ഇതൊക്കെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ കാണുമ്പോൾ സങ്കടമുണ്ട്, എങ്കിലും കുട്ടികളുടെ ഫ്യൂച്ചറാണ്. ഈ വർഷം അംഗനവാടിയിൽ നിന്നും പോകുന്ന കുട്ടികളുടെ ഫോട്ടോസാണിത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതിനോടൊപ്പം തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ, ടേക്ക് കെയർ, ലവ് യു ഓൾ.